അനോട്ടേഷൻസ് എന്ന പേരിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ് ഞാൻ പുത്തഞ്ഞ തെക്കുമുറി സ്കൂളിൽ ഈ എക്സിബിഷൻ ചെയ്തത്. കുട്ടികൾക്ക് താല്പര്യം വളർത്തിയെടുക്കാനെന്നതിൻ്റെ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ ഞാൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ സ്വാഭാവികത എന്നുള്ളത് ഏറെക്കുറെ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. അതായത് സ്വാഭാവികമായ ഒന്നുമില്ല, എല്ലാം നമ്മൾ മോടി പിടിപ്പിച്ച് നമ്മൾ ഒരുപാട് ആർഭാടം കാണിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് വീടായി കഴിഞ്ഞാലും മറ്റുള്ള സൗകര്യങ്ങളായി കഴിഞ്ഞാലും ഒരുപാട്. അനോട്ടേഷൻസ് എന്ന പേരിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ് ഞാൻ പുത്തഞ്ഞ തെക്കുമുറി സ്കൂളിൽ ഈ എക്സിബിഷൻ ചെയ്തത്. ഈ എക്സിബിഷൻ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത പ്രദേശത്തെ കുട്ടികളെ ഈ കലയിലേക്ക് തിരിച്ചുകൊണ്ടുവരും, അവർക്ക് താല്പര്യം വളർത്തിയെടുക്കുക എന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. സ്മോക്ക് ആർട്ട്, അതുപോലെ വാട്ടർ കളർ, അക്രിലിക് അങ്ങനെയുള്ള മീഡിയങ്ങളിൽ മിക്കവാറും കുറേയൊക്കെ പെയിൻറ്റിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിൽ സ്മോക്ക് ആർട്ടിന് വേറെ ഒരു വ്യത്യസ്ത രീതിയിൽ ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് താല്പര്യം വളർത്തിയെടുക്കാനെന്നതിൻ്റെ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ ഞാനിവിടെ സംഘടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ ചെയ്ത് ഈ
പെയിന്റിങ്ങൾ അർത്ഥമാക്കിയിട്ടുള്ളത് സമകാലിക വിഷയങ്ങളെ തന്നെയാണ്. അക്രിലിക് പെയിന്റിലും കുറേ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ സ്വാഭാവികത എന്നുള്ളത് ഏറെക്കുറെ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. അതായത് സ്വാഭാവികമായ ഒന്നുമില്ല, എല്ലാം നമ്മൾ മോടി പിടിപ്പിച്ച് നമ്മൾ ഒരുപാട് ആർഭാടം കാണിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് വീടായി കഴിഞ്ഞാലും മറ്റുള്ള സൗകര്യങ്ങളായി കഴിഞ്ഞാലും ഒരുപാട് പെരുപ്പിച്ച് കാണിക്കുക എന്നുള്ള ഒരു അതാണ്. അതായത് നമ്മുടെ മനുഷ്യ സംസ്കാരം തന്നെ കുറേയൊക്കെ മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ പച്ചയായ മനുഷ്യത്വം കുറേയൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ കുറേ എക്സ്ട്രാ നമ്മളെ മോടി പിടിപ്പിച്ച് നമ്മളെ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ ദൃശ്യവൽക്കരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കുറേയൊക്കെ ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. മിക്കവാറും സമകാലിക വിഷയങ്ങൾ തന്നെയാണ് അർത്ഥമാക്കിയിട്ടുള്ളത്. Thank you.
ആയിരുന്നു.